നിധിയാസ് ഫുഡ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സ് ഐറ്റമാണ്, ഉള്ളിവട. ഉള്ളിവട നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള സ്നാക്സാണ്. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയാണ് ഉള്ളിവട. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനു വേണ്ടി ഞാനിവിടെ 3 മീഡിയം സൈസിലുള്ള സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൈവച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കടലമാവും 1/4 കപ്പ് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇതിലാവശ്യമായ വെള്ളം ഉള്ളിയിൽ തന്നെ ഉള്ളത് കൊണ്ട് ഇതിലേക്കിനി വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളിവടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ പരുവം. ഒരുപാട് വെള്ളമായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ ചൂടാവാൻ വച്ചിട്ടുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. അതിനു വേണ്ടി കൈയൊന്ന് നനച്ച് കുറച്ച് മാവെടുത്ത് ഒന്നുരുട്ടി പിന്നെ ഒന്ന് പരത്തി ഇതേപോലെ ഷേപ്പാക്കി കൊടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അകം വേവാതെ പുറം ഭാഗം മാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിനി തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല മൊരിഞ്ഞ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.